ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ 1 കിലോ മൈദയ്ക്ക് പൊറോട്ട അടിക്കാൻ പോവാണ്. 1 കിലോ മൈദയാണ് ഇവിടെ വെച്ചേക്കുന്നത്. നമ്മൾ കുഴച്ചെടുക്കാൻ പോവാണ്. സോ അതിനായിട്ട് നമ്മളിത് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാൻ പോവാണ്. 2 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇവിടെ 1/2 ടേബിൾ സ്പൂൺ ഉപ്പാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇനി വേണ്ടുന്നത് കുറച്ച് സോഡാപ്പൊടി. സോഡാപ്പൊടി വളരെ കുറച്ച് മതി. നമ്മളൊരു 1/4 ടീസ്പൂൺ ഇടുന്നുള്ളൂ. 1/4 ടീസ്പൂൺ സോഡാപ്പൊടി. ഇനി കുറച്ച് പാൽ വേണം. ഒരു 3/4 കപ്പ് പാലെടുത്തിട്ടുണ്ട്. ബാക്കി ആ പാലും കൂടെ ഒഴിക്കുകയാണ്. ഇനി നമുക്ക് വെള്ളം ചേർത്ത് കുഴയ്ക്കാം. അപ്പോൾ ഇതിന് ഏകദേശം ഒരു 1/2 ലിറ്ററിൽ താഴെ വെള്ളം മതി. ഒരു കിലോ മൈദ മാവിന് 1/2 ലിറ്ററിൽ താഴെ വെള്ളം മതി. നമ്മൾ പാലും കൂടെ ഒഴിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ വെള്ളം കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് നല്ല സ്മൂത്തായിട്ട് മാവ് കുഴച്ചെടുക്കണം. ചപ്പാത്തി കുഴയ്ക്കുന്നതിനെക്കാട്ടിയും കുറച്ചും കൂടെ ലൂസായിട്ടിരിക്കണം. മാവ് കുഴയ്ക്കുന്നതിനകത്തിരിക്കുകയാണ് പൊറോട്ട വീശുന്നത് തൊട്ട് പൊറോട്ട സോഫ്റ്റായിട്ട് കിട്ടുന്നത് വരെയുള്ള കാര്യങ്ങൾ. അപ്പം ഈ മൈദ കുഴച്ചെടുക്കുന്നത് വളരെ ശ്രദ്ധാപൂർവം കുഴച്ചെടുക്കണം. അതിനകത്തോട്ട് കുറച്ച് നാരങ്ങ നീരും കൂടെ നമ്മൾ പിഴിഞ്ഞൊഴിക്കാൻ പോകാം. നമ്മൾ നാരങ്ങ നീര് ഒഴിക്കുന്നത് നല്ല പൊറോട്ട വൈറ്റായിട്ടിരിക്കാനാണ്. അതായത് നമ്മളിവിടെ പഞ്ചസാരയും അതേപോലെ അതിൻ്റെ കൂടെ സോഡാപ്പൊടി ഇട്ടുണ്ട്. അപ്പോൾ സോഡാപ്പൊടി ഇടുമ്പോൾ ചിലപ്പം ഇത് ചുട്ട് വരുമ്പോൾ ചുമന്നിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് മാറി എന്നാൽ നമുക്ക് മാവ് സ്മൂത്തായിട്ടിരിക്കുകയും വേണം. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ സോഡാപ്പൊടി ഇടുന്നത്. കുറച്ച് സമയം കൊണ്ട് മാവ് സ്മൂത്തായിട്ട് വരണം. എന്നാലേ നമുക്ക് നന്നായിട്ട് വീശി അടിക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അതിനാണ് ഈ നമ്മുടെ നാരങ്ങ നീര് കുറച്ച് ഒഴിച്ചു കൊടുത്തത്. ഇനിയിപ്പോൾ വെള്ളം ചേർത്ത് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഒരു കൈ കൊണ്ട് കുഴച്ച് കൊടുക്കണം, കാരണം മറ്റേ കൈ കൊണ്ട് വെള്ളം എടുക്കണമല്ലോ. ഒന്ന് സെറ്റായതിനു ശേഷം നമുക്ക് 2 കൈ കൊണ്ട് കുഴയ്ക്കാം. വെള്ളം ഒഴിക്കട്ടെ. വീണ്ടും നന്നായിട്ട് 2 കൈ കൊണ്ട് നമ്മൾ കുഴയ്ക്കുകയാണ്. രണ്ട് കൈ കൊണ്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. കുറച്ചും കൂടെ ഒന്ന് മയം വരാണ്ട് നമ്മൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് വെള്ളം കൂടി പോയാൽ കുറച്ച് പൊടി ഇട്ട് കൊടുത്താൽ മതി. വെള്ളം കുറഞ്ഞു പോയാൽ പിന്നെ നമുക്ക് വെള്ളം ആഡ് ചെയ്യാമല്ലോ. നന്നായിട്ട് കൈ കൊണ്ട് നന്നായിട്ട് സ്മാഷ് തേച്ച് പിടിക്കുക. ഇതൊരു 10-15 മിനിറ്റ് നേരം ഇങ്ങനെ ചെയ്യണം. നന്നായിട്ട് തേച്ച് അങ്ങോട്ട് പിടിപ്പിക്കേണ്ടത്. ഇങ്ങനെ തേച്ച് പിടിപ്പിക്കണം. അങ്ങനെ തേച്ച് പിടിപ്പിക്കുമ്പോഴാണ് നമ്മൾ യൂണിഫോമായിട്ട് നമ്മുടെ മാവിനകത്തെല്ലാം വെള്ളവും ഉപ്പും പഞ്ചസാരയും എല്ലാം നന്നായിട്ട് പിടിക്കണം യൂണിഫോമായിട്ട്.
കണ്ടേ, ഓണാക്കി തേച്ച് പിടിപ്പിക്കുക. ഇത് നല്ല എക്സർസൈസുമാണ്. ഇനി നമ്മുടെ കുറച്ച് എണ്ണയൊക്കെ തേച്ച് ഇതൊരു 2 മണിക്കൂറത്തേക്ക് മാരിനേറ്റ് ചെയ്യാൻ വെക്കാം. തറയിൽ കുറച്ച് എണ്ണ തൂക്കിയിട്ട് മുകളിൽ നന്നായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എണ്ണയിലിങ്ങനെ മുങ്ങിക്കുളിച്ച് കിടക്കട്ടെ. നമ്മളൊരു നനഞ്ഞ തുണി വെച്ചിട്ട് മൂടി വെക്കുക. നമ്മൾ നനഞ്ഞ തോർത്ത് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ സാധാരണ പൊറോട്ട അടിക്കാൻ മാത്രം യൂസ് ചെയ്യുന്നൊരു തുണിയാണ്. അപ്പോൾ ഇത് ഒരു 2 മണിക്കൂർ വരെ ഇങ്ങനെ ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്ക് ബോൾ പിടിക്കാം.
ആദ്യം ചുരുട്ടി വെച്ചത് ആദ്യം എടുത്ത് അടിക്കുക. മുരിഞ്ഞ പൊറോട്ടയാണ്, മുരിഞ്ഞ പൊറോട്ട.